Hello friends, welcome to Simple Recipes. ഇന്ന് നമുക്കൊരു സ്വീറ്റ് കോൺ റാപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഒരു വലിയ ബൗൾ എടുത്തിട്ട് അതിലേക്ക് വേവിച്ച കടല ചെറുതായി അരിഞ്ഞത് 1 കപ്പ്, പിന്നെ 1 കപ്പ് സ്വീറ്റ് കോൺ ഉപ്പിട്ട് വേവിച്ചത്, 1/3 കപ്പ് തക്കാളി കുരുകളഞ്ഞ് ചെറുതായി അരിഞ്ഞത്, ആ സെയിം അളവിൽ കക്കിരിയും ക്യാരറ്റും ഇതിട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം 3 ടീസ്പൂണ് ഗ്രീൻ ചട്നി, 3 ടീസ്പൂണ് മയോണൈസ്. ഇനി ഇത് ഫുള്ളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതങ്ങനെ റാപ്പ് ചെയ്തെടുക്കൽ നോക്കാം. ഞാനിത് ചപ്പാത്തിയിലാണ് റാപ്പ് ചെയ്തെടുക്കുന്നത്. നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ചപ്പാത്തി, അതിലേക്ക് ആവശ്യത്തിനുള്ള മയോണൈസ് സ്പ്രെഡ് ചെയ്യുക, ഒപ്പം തന്നെ ഗ്രീൻ ചട്നിയും. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിംഗ് ഇട്ട് കൊടുക്കുക, എന്നിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള സ്വീറ്റ് കോൺ റാപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.